വൈ ഫോറക്സ് ട്രേഡിംഗ്? എന്തുകൊണ്ടാണ് ഫോറക്സ് ട്രേഡിംഗ് ചൂസ് ചെയ്തുകൊണ്ട് ആൾക്കാർ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. മെയിൻലി ഇതിന്റെ ടൈമിംഗ് തന്നെയാണ്. 24/5 മാർക്കറ്റ് ഓപ്പൺ ആണ്. ഇത്തരത്തിലൊരു ടൈം ഫ്ലെക്സിബിലിറ്റി നോർമലി വർക്ക് ചെയ്യുന്നവരും അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റുഡൻസ് ആയിക്കോട്ടെ ഇവരുടെ പ്രൈമറി ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊന്നും കോംപ്രമൈസ് ചെയ്യാതെ തന്നെ ട്രേഡ് ചെയ്ത് ഒരു സെക്കൻഡറി ഇൻകം അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകം ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഫോറക്സ് ട്രേഡിംഗിന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. രണ്ടാമത് നമുക്ക് കിട്ടുന്ന മെയിൻ ഒരു ബെനിഫിറ്റ് ആണ് ഫണ്ടിംഗ് ഫേംസ്. നമ്മുടെ കയ്യിൽ ക്യാപിറ്റൽ ഇല്ലെങ്കിൽ കൂടി നമ്മളൊരു തേർഡ് പാർട്ടി ഫേം ഫണ്ട് ചെയ്യും. അവർ തരുന്ന ക്യാപിറ്റൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അതിന്റെ ഒരു ഫിക്സഡ് പെർസെന്റേജ് എമൗണ്ട് എല്ലാ മാസവും റിട്ടേൺസ് ആയിട്ട് എടുക്കാനും പറ്റും. അതേപോലെ തന്നെ ഫോറക്സ് ട്രേഡിംഗ് ഹൈലി ലിക്വിഡിറ്റി ആണ്. ട്രില്യൺസ് ഓഫ് ആൾക്കാരാണ് ഫോറക്സ് ട്രേഡിംഗിലേക്ക് കടന്നു വന്ന് കറൻസി പെയറുകളും അതേപോലെ തന്നെ കമോഡിറ്റികളും എല്ലാം ട്രേഡ് ചെയ്യുന്നത്. പിന്നെ കിട്ടുന്ന ഒരു മേജർ ബെനിഫിറ്റ് ആണ് ഹൈ ലിവറേജ്. നോർമലി ഫോറക്സിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ബ്രോക്കേഴ്സ് ഒക്കെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് ലിവറേജ് ആയിട്ട് തന്നെ നമുക്ക് ബോറോ ചെയ്ത് ക്യാപിറ്റൽ ആയിട്ട് തരും. സോ നമ്മുടെ കയ്യിലിരിക്കുന്ന വളരെ ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ കൂടി നമുക്ക് അത്യാവശ്യം ലിവറേജോട് കൂടി വലിയൊരു എമൗണ്ടിന് ട്രേഡ് ചെയ്യാനും ആ ഒരു വലിയ എമൗണ്ടിന്റെ ചെറിയൊരു പെർസെന്റേജ് ആണെങ്കിൽ കൂടി നമുക്ക് പ്രോഫിറ്റ് മേക്ക് ചെയ്യാനും കഴിയും. ഇത്തരത്തിലുള്ള ഫോറക്സ് റിലേറ്റഡ് കോണ്ടന്റിനായി ഈ പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തു.